ഹായ് ഫ്രണ്ട്സ്, ബേഡ്സ് ആൻഡ് ഫിഷ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാകാൻ പോകുന്നത് ഒരു ഫുഡാണ്. എന്ന് പറയുന്നത് നമ്മൾ തിനയാണ് ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് നമുക്ക്. അപ്പോൾ തിനയുടെ ചിലവ് എങ്ങനെ കുറയ്ക്കാമെന്ന് തിന വെച്ച് തന്നെ ഉണ്ടാകുന്നൊരു ഫുഡാണ്. ഇതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ തിന തന്നെയാണ്. നമ്മുടെ തിന, സാധാ തിന എടുക്കുക, കുറച്ച് തിന. അതുപോലെ തന്നെ കുറച്ച് റാഗി അല്ലെങ്കിൽ കൂരവ്, ഇതും വേണം. പിന്നെ ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഒരു കോട്ടൻ്റെ തുണി, ഒരു റബ്ബർ, ഒരു കട്ട് ചെയ്ത ബോട്ടിലും. ഇത്രയും എടുത്തതിന് ശേഷം ആദ്യമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഇതെടുക്കാം, തിനയെടുക്കാം. തിനയെടുത്ത് ഇതുപോലെ ഈ കുപ്പിയിൽ വളരെ കുറച്ചെടുത്താൽ മതി. ഇതേപോലെ ഈ കുപ്പിയിലേക്ക് ഇടുക. അതിനുശേഷം ഇതിൽ നിന്ന് കുറച്ച് കൂരവ് അഥവാ റാഗി എടുത്ത്, അതും വളരെ കുറച്ച് മാത്രം മതി, വളരെ കുറച്ച്. ഇത് ഒരുപാട് നേരം കൊടുക്കാൻ, 2 ദിവസം എങ്ങനെയായാലും കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും ഇട്ടു. അതിനുശേഷം ചെയ്യുന്ന ഇതിൽ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി. എന്നിട്ട് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പ് ഒരു കോട്ടൺ തുണി കൊണ്ട് ചെറുതായിട്ട് കെട്ടി റബ്ബർ ഇട്ടങ്ങ് വയ്ക്കുക. കെട്ടുക, റബ്ബർ ഇടുക. അതെല്ലാം ഈ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കണ്ണാടി കുപ്പിയാണ്. ഇതേപോലെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതുപോലെ വെച്ചിരുന്നിട്ട് ഒരു ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളം ഫുള്ളങ്ങ് ഊറ്റിക്കളയണം. എന്നിട്ട് ഇതേപോലെ വെച്ച് ചെറുതായിട്ട് കുരുത്ത് തുടങ്ങും. ഏകദേശം ആ മൂടി കെട്ടി എവിടെയെങ്കിലും ഇരുട്ട് സ്ഥലത്ത് വെച്ചിരുന്നാൽ ഏകദേശം ഒരു 3 ദിവസം കഴിയുമ്പോൾ ഇതേപോലെ അതിൽ വളർന്ന് തുടങ്ങും. ഏകദേശം ഒരാഴ്ച ആകുമ്പോൾ ഇതേപോലെ വന്ന് നിൽക്കും. ഇതുപോലെ വന്ന് നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് ഹാർവെസ്റ്റിങ്ങിനുള്ള സമയമായി. എടുത്ത് ഇതേപോലെ വെള്ളത്തിൽ ശകലം വെള്ളം എടുത്തുക. അതിൽ ഇതേപോലെ നല്ലോണം കഴുകി, കുരുക്കാത്ത തിനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പോകാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം കഴുകി കളഞ്ഞ് ഇതേപോലെ ഫ്രഷ് ആക്കിയിട്ട് ഇനി ഇത് ഡയറക്റ്റ് നമുക്ക് കിളികൾക്ക് ഫീഡ് ചെയ്യാം. നോക്കാം. ഇതേപോലെ എടുത്ത് കൊണ്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കാണാം നമ്മുടെ കിളികളെല്ലാം ആക്റ്റീവായിട്ട് വന്നത്. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ തീറ്റയ്ക്ക്. ഒന്നാമത് തീറ്റ ചിലവ് കുറയ്ക്കാം എന്നതിലുപരി നമ്മുടെ കിളികൾ ഈ മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആവുന്ന സമയത്ത് അതിനൊക്കെ ഫീഡ് ചെയ്യാൻ ഇത് ഒരുപാട് തിനയാണെങ്കിൽ കിളി ഒരുപാട് ക്ഷീണിക്കും. ഇതാകുമ്പോൾ പ്രോട്ടീൻ റിച്ച് ഫുഡുമാണ്. കിളികൾക്കും കുട്ടികൾക്കും എല്ലാം നല്ല ആരോഗ്യം കിട്ടും. നല്ല ആക്റ്റീവായിട്ട് തിന്നും കിളികളെല്ലാം. നല്ലതിലും വേറെ ഒരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഫുഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി ഇതുപോലെ തന്നെ നമ്മളെ ഫിഞ്ചസിന് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാ കിളികൾക്കും നല്ലത് തന്നെയാണ്. നമ്മളെ കോക്ടൈൽ, ആഫ്രിക്കൻ പാരറ്റ്, ഇതേപോലെയുള്ള എല്ലാത്തിനും നല്ലത് തന്നെയാണ്. അതുപോലെ നമ്മളെ ഫിഞ്ചസിന് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതേണ്ട ഫിഞ്ചസ് നല്ല ആക്റ്റീവായിട്ട് വന്ന് തിന്നുന്നുണ്ട്. നമ്മൾ വളർത്തുന്ന കിളികൾക്കെല്ലാം നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് നല്ല കുട്ടികളെ കിട്ടൂ നമുക്ക്. അപ്പോൾ അതിൽ നിന്ന് നമുക്കിതൊരു വരുമാന മാർഗമാക്കി എടുക്കാൻ നോക്കും. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ ഇനിയും നമ്മുടെ ചാനലിൽ വരാനുണ്ട്. പുതുതായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.